ಅಥ ಕೇನ ಪ್ರಯುಕ್ತೋಯಂ ಪಾಪಂ ಚರದಿ ಪೂರುಷ ಅನಿಚ್ಛನ್ನ ವಿವಾರ್ಷ್ಣೇಯ ಬಲಾದಿವ ನಿಯೋಜಿತ. ಚೋದ್ಯಂ ವಳರೆ കാതലായിട്ടുള്ളൊരു ചോദ്യ. കൃഷ്ണ, എനിക്കൊരു ചോദ്യവും ഒരു സംശയമുണ്ട്. എല്ലാവർക്കും ഉള്ളത് ഒരു ശരീരം, അതിൽ അഞ്ചിന്ദ്രിയങ്ങളുണ്ട്. ശരീരത്തിൻ്റെ ഉള്ളിലൊരു മനസ്സുണ്ട്. മനസ്സിന് ദിശ നൽകാനായിട്ടൊരു ബുദ്ധിയുണ്ട്. ഇതെല്ലാവർക്കും ഒരുപോലെയാണ്. എന്നാൽ ചിലർ മാത്രം എന്താ ഈ അക്രമവും ഉപദ്രവവും ഒക്കെ കൊണ്ടു നടക്കുന്നത്? ഇതൊക്കെ ചെയ്യുമ്പോൾ ചെയ്യുന്നവർക്ക് നമ്മൾ ചെയ്യണത് ശരിയാണെന്നുള്ള തോന്നലില്ലാത്തവരാണ് കൂടുതൽ. എന്നാലും അവർ അബദ്ധം ചെയ്തു പോണു. അതെന്താ അങ്ങനെ? മനസ്സിലൊരു നിലയ്ക്ക് തോന്നുന്നുണ്ട് അരുതെന്ന് തോന്നിയാലും ചെയ്യുന്നത് എന്തിനാ? അഥ കേന പ്രയുക്തോയം പാപം ചരതി പൂരുഷ. കേന പ്രയുക്ത, എന്തിനാൽ പ്രേരിപ്പിക്കപ്പെട്ടാണ് അയം മനുഷ്യൻ പാപം ചരതി പൂരുഷ? മനുഷ്യൻ, പുരുഷൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ, സ്ത്രീയുമാവാം പുരുഷനുമാവാം, പാപം ചരതി, തെറ്റായിട്ടുള്ള മാർഗത്തിൽ സഞ്ചരിക്കുന്നു, തെറ്റുകാര്യങ്ങൾ ചെയ്യുന്നു. എന്താണതിൻ്റെ പിന്നിൽ? അതറിഞ്ഞാലല്ലേ അതിനെ നീക്കം ചെയ്യാൻ പറ്റുള്ളൂ. അഥ കേന പ്രയുക്തോയം പാപം ചരതി പൂരുഷ. ഒന്നും കൂടിയും വിശേഷിപ്പിക്കുന്നുണ്ട്, അനിച്ഛന്ന വിവാർഷ്ണേയ. അങ്ങനെ മനഃപൂർവ്വം ആശിച്ചോ ആവശ്യപ്പെട്ടോ ചെയ്യുന്നതല്ല. തനിക്ക് ഇഷ്ടമില്ല, വേണ്ട എന്നുള്ള അഭിപ്രായമുണ്ട്. എന്നാലും ബലാധിപനിയോജിത, ആരോ കഴുത്ത് പിടിച്ചിട്ട് ചെയ്യടാന്ന് പറയുന്ന മാതിരി തോന്നുന്നു. കേൾക്കുന്നുണ്ടപ്പ നിങ്ങൾ എന്തു ചോദ്യം? അത് അനിച്ഛന്ന വിവാർഷ്ണേയ, സ്വയം ഇഷ്ടപ്പെടാത്തതാണ്. അങ്ങനെ ഇഷ്ടപ്പെടാത്തതാണെങ്കിലും ബലാധിപനിയോജിത, ഉള്ളിൽ നിന്ന് എന്തോ ഒരു ശക്തി നിർബന്ധ രൂപത്തിൽ പ്രേരിപ്പിച്ച് ഞെക്കി അമർത്തി ചെയ്യിപ്പിക്കുന്നത് പോലെ തോന്നുന്നു. ഇതെന്താ കാരണം എന്നാ ചോദ്യം. അപ്പോൾ സാധാരണ പാപം ചെയ്യുന്നത് മാത്രമല്ല, വേണ്ടാന്ന് തോന്നുമ്പോഴും ആരോ ഒരാൾ നിർബന്ധിച്ച് ചെയ്യുന്നത് പോലെയുണ്ടല്ലോ. അപ്പോൾ ഇവിടെ നിർബന്ധിക്കുന്ന ആളൊരാളവിടെ വേറെ ഉണ്ടോ? ആ ആൾ എങ്ങനെ കടന്നുകൂടി? ഇതെല്ലാം ഒരേ മനസ്സ് തന്നെയാണോ അതോ മനസ്സിനപ്പുറത്ത് വേറെ ഒരു മനസ്സും ഉണ്ടോ? എന്താ അതിൻ്റെ അർത്ഥം മനസ്സിലായില്ല. ഇത് നമ്മുടെ അനുഭവമാണ്. വേണ്ടാന്ന് തോന്നിയാലും അറിഞ്ഞും കൊണ്ട് തെറ്റി. ചിലപ്പോഴൊക്കെ നമ്മൾ പത്രത്തിൽ കാണാറുണ്ട്, കൈക്കൂലി വാങ്ങി പിടിച്ചു. എന്താ വാങ്ങിയത്? ശമ്പളം വാങ്ങി പിടിച്ചു എന്നല്ലല്ലോ കേൾക്കണേ, കൈക്കൂലി വാങ്ങി. കൈക്കൂലി, അവിഹിതമായ വരുമാനം. അപ്പം പലരും കൊടുക്കും, പലരും മേടിക്കും, അതിൻ്റെ ഇടയിലൊരു വികടൻ പിടിപ്പിക്കണം എന്ന് പറഞ്ഞ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഈ കൈക്കൂലി ശരിയല്ല എന്നുള്ളത് വാങ്ങുന്ന ഉദ്യോഗസ്ഥന് അറിയില്ലേ? അറിയും. എന്നാലും പിന്നെ എന്തിനാ മേടിക്കണേ? കുറ്റം പറയുമ്പോൾ പലർക്കും തോന്നും ഞാനിങ്ങനെ കുറ്റം പറയണത് ശരിയല്ല എന്ന്. എന്നാലും കുറ്റം പറയിപ്പിക്കുക. എന്താ അത്? ഉണ്ട ചോറ് ദഹിക്കണമെങ്കിൽ ചിലർക്ക് കുറ്റം പറഞ്ഞേ പറ്റും. അപ്പം നമ്മുടെ ഉള്ളിൽ എന്തോ ഒരു ദ്വന്ദ്വങ്ങളെ പോലെ ഒരു യുദ്ധം നടക്കുന്നുണ്ട്. അതൊക്കേന പ്രയുക്തോയം പാപം ചരതി പൂരുഷ അനിച്ഛന്ന വിവാർഷ്ണേയ ബലാധിപ നിയോജിത. എന്നിട്ട് അതിന് മറുപടി പറയാണ്, കാമയേഷ ക്രോധയേഷ രജോഗുണസമുദ്ഭവ മഹാശനോ മഹാപാപ്മാ വിദ്യേനമിഹ വൈരിണം. ആ ചോദിച്ച മാതിരി തന്നെ ശക്തമായി തറപ്പിച്ച് മറുപടി പറയണോ കൃഷ്ണൻ? കാമയേഷ ക്രോധയേഷ. അർജുന, ഇത് വേറെ ആരുമല്ല, അവനവൻ്റെ മനസ്സിൽ നിന്ന് നിർഗളിക്കുന്ന ആശ, അത്യാർത്ഥി. അതിന് വിഘാതം വന്നാലോ? ക്രോധമായി, പരസ്പരം സ്നേഹം തോന്നി അങ്ങനെ ഇരിക്കുമ്പോൾ അതിലൊരാളൊന്ന് മാറ്റി ചവിട്ടിയെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തെ ആൾ കോപം വന്ന് കൊല്ലുന്നവരെയുണ്ട്. എങ്ങനെയാപ്പോൾ അത്? സ്നേഹിച്ച് ഇന്നലെ വരെ സ്നേഹിച്ചുകൊണ്ടിരുന്ന ആൾ ഇന്നെങ്ങനെയാ വെറുക്കുക? വേറൊരാളെ സ്നേഹിക്കേണ്ട, പൊക്കോട്ടെ എന്ന് വെച്ചൂടെ. അപ്പോഴും ഈ കടുങ്കയ്യന് പുറപ്പെടണോ? പക്ഷേ മനുഷ്യൻ്റെ മനസ്സങ്ങനത്തുക, പ്രകൃതി നമ്മളെ അങ്ങനെ ഒരാവരണത്തോട് കൂടിയിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നമുക്ക് ശരീരം ഒരാവരണമാണ്, ഒരു കോശമാണ്, അന്നമയ കോശം. അത് കഴിഞ്ഞാൽ പ്രാണൻ, അതൊരു കോശമാണ്, പ്രാണമയ കോശം. അതിൻ്റെ ഉള്ളിൽ മനസ്സ് മനോമയ കോശം, ബുദ്ധി വിജ്ഞാനമയ കോശം,
അവിടുന്ന് അങ്ങടോ ഉറക്കം, ആനന്ദമയ കോശം. എല്ലാവരും ഈ ഉറക്കമുള്ളവരാ, അതിലെ ആനന്ദം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അതെവിടുന്നാന്നൊന്ന് ആലോചിച്ചുകൂടെ. അപ്പം കള്ളനായാലും മുള്ളനായാലും കിടന്നുറങ്ങാറുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഈ കോശങ്ങളുടെ ഉള്ളിലാണ്, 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 ഉള്ളിൽ. ആ ഉള്ളിൽ മനസ്സിൽ നിന്നും ബുദ്ധിയിൽ നിന്നും പുറപ്പെടുന്നതാണ് ഈ കാമം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, ഇത് മൂന്നെണ്ണമാണ് ഇതിനാധാരം. അപ്പോൾ നമുക്ക് ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും വിട്ടിട്ടൊരു തലത്തിലേക്ക് പോകണം. ആ പോക്കാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള പോക്കൊക്കെ. നമ്മളവിടെ പോണത് ആശിക്കാനോ വെറുക്കാനോ ഒന്നുമല്ല. നാമം ജപിച്ചുകൊണ്ട് പോവും, നാമജപത്തോടുകൂടി പ്രദക്ഷിണം വയ്ക്കും, നമസ്കരിക്കും, പ്രസാദം തരുന്നത് തൊടും, അകത്തേക്ക് കഴിക്കാൻ വല്ലതും തന്നാൽ അതും തൊടും, ഇല്ലെങ്കിൽ പായസമാണെങ്കിൽ കൊണ്ടുപോകും. ഇതൊക്കെ നമ്മൾ ചെയ്യണത് എന്തിനാ? ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്ന് പറയുന്ന മൂന്ന് കോശങ്ങളിൽ നിന്ന് അപ്പുറത്തുള്ള ഈശ്വരൻ പരമാത്മാവിനെക്കുറിച്ച് കുറച്ചെങ്കിലും സ്മരിക്കാനും ഒരു സംഘം നടത്താനും അവിടെ പോണത്. ഈശ്വര സംഘത്തിനാണ് അവിടെ പോണേന്ന് വിചാരിച്ച് നിങ്ങൾ പോകണം. വെറുതെ അവിടെ പോയി വരികയല്ല, ശരീരം കൊണ്ട് പോവല്ല, മനസ്സുകൊണ്ട് പോകണം. മനസ്സിന് ആ സംഘം കിട്ടണം. എന്ത് സംഘം? ഈശ്വര സംഘം, അല്ലെങ്കിലോ ആത്മസംഘം, ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് അവിടെ കിട്ടിയേ പറ്റുള്ളൂ. അതാണ് ഭക്തി ശ്രദ്ധയോടുകൂടി പോണു പോകൂ എന്ന് പറയുന്നത്. താമയേഷ ക്രോധയേഷ രജോഗുണസമുദ്ഭവ. രജോഗുണം പ്രകൃതിയുടെയാണ്. സത്വം, രജസ്സ, തമസ് എന്ന് പറയുന്ന മൂന്ന് ഗുണങ്ങൾ കൊണ്ട് ഉണ്ടായതാണ് പ്രകൃതി. ആ പ്രകൃതി പ്രവർത്തിക്കുന്നതും ഈ മൂന്ന് ഗുണങ്ങളിലൂടെയാണ്. അതിൽ രജോഗുണം തൊടുക്കുന്നതാണ് ഈ കാമവും ക്രോധവും. വേറെ ഒരു സ്ഥലത്തും പോയി അന്വേഷിക്കേണ്ട. ഈ മൂന്ന് ഗുണങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അതിൽ ഓരോന്നിനും അതിൻ്റെ അനുപാതം കൂടുന്നത് മാത്രമേ ഉള്ളൂ, പെർസെൻറ്റേജ്. അപ്പോൾ രജോഗുണം അധികമാകുമ്പോഴാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്. മഹാശനോ മഹാപാപ്മാ വിദ്യേനമിഹ വൈരിണം. അത് എത്ര കിട്ടിയാലും മതിയാവില്ല അത്രേ. ഒരു പെരുവയറിന തിന്നിട്ട് എന്ത് തിന്നിട്ടും മതിയാവില്ല. മഹാപാപ്മ കൊട്ടും പാപിയ, എന്ത് പാപവും അത് ചെയ്യിക്കും. വിദ്യേനമിഹ വൈരിണം. അങ്ങനെ ഒന്ന് എവിടെയാണുള്ളത്? നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ. അതിനെ വൈരിയായി മനസ്സിലാക്കൂ. ഇന്ദ്രിയാണി മനോബുദ്ധി രസ്യാധിഷ്ഠാന മുച്ചിയത. ഈ കാമം എന്തിലൊക്കെയാണുള്ള, ഏത് തലത്തിലാണ്? ഇന്ദ്രിയങ്ങളിലുണ്ട്, മനസ്സിലുണ്ട്, ബുദ്ധിയിലുണ്ട്. അവിടുന്ന് അങ്ങടില്ല. നമ്മളോ അവിടുന്ന് അങ്ങോട്ട്. നമുക്കൊരു ആത്മതലമുണ്ട് അഹങ്കാരത്തിനും അപ്പുറത്ത്. അവിടെ തീരെ ശുദ്ധമാണ്. അവിടെ കാമവും ഇല്ല, ക്രോധവും ഇല്ല, ഒന്നുമില്ല. ഒരു വിധത്തിലുള്ള ഫലങ്ങളും ഏശാത്തതായ ഒരു ആത്മതലമുണ്ട്. ആ ആത്മതലമുണ്ടെന്ന് വിചാരിച്ച് അതിനെ സ്മരിച്ചുകൊണ്ട് അങ്ങോട്ട് എത്താനായിട്ടുള്ള ഒരു പരിശ്രമം. ധ്യാനമാണെങ്കിൽ ധ്യാനം, സ്തോത്രമാണെങ്കിൽ സ്തോത്രം, എന്തോ അത് നമുക്ക് വേണം. ഈ മൂന്ന് തലത്തിലും ഒരുപോലെ കടന്ന്, ചുരുണ്ട് കടന്ന് നമ്മളെ ബുദ്ധിമുട്ടിക്കുകയാണ് ആര്? ഈ കാമവും ക്രോധവും. വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. 16-ാം അധ്യായത്തിലാണല്ലോ നമ്മളിപ്പോൾ. അതിലെല്ലാം കൂടി 24 ശ്ലോകമാണ്. നമ്മൾ 22 ശ്ലോകവും വിവരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ വിവരിക്കുന്നത് 23-ാമത്തെ ശ്ലോകമാണ്. അതിൽ ഒരു പരിസമാപനം എന്നുള്ള നിലയ്ക്ക് കൃഷ്ണൻ ശാസ്ത്രം എന്നൊരു സങ്കല്പം, കൃഷ്ണൻ പറയുന്നത് തന്നെ ശാസ്ത്രമാണ്, ഭഗവത്ഗീത ഒരു ശാസ്ത്രമാണ്. എന്നാലും പലതും പരാമർശിക്കുന്നത് പോലെ അദ്ദേഹം ഇവിടെ ശാസ്ത്രത്തിനെ ഉദ്ധരിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറയുകയാണ്. യഹ ശാസ്ത്രവിധിമുസൃജ്യ വർത്തതേ കാമകാരത ന സ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാംഗതി. വളരെ തീർത്ത ഒരു പ്രസ്താവനയാണ് അത്. നമ്മുടെ ശാസ്ത്രം ശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താ? അതിൻ്റെ അർത്ഥം എന്നറിയോ നിങ്ങൾക്ക്? ഞാൻ പറഞ്ഞു കാണും എപ്പോഴെങ്കിലുമൊക്കെ. എന്ത് വിഷയമെടുത്താലും അതിൻ്റെ ഗുണദോഷങ്ങൾ വേണ്ടതുപോലെ പരിഗണിച്ച് ഇന്നത് ഗുണം, ഇന്നത് ദോഷം, ഇന്നത് പാടില്ല, ഇന്നതാകാം, വളരെ യുക്തിസഹമായി ആ വിഷയത്തെ അവതരിപ്പിച്ച് ഉദ്ബോധിപ്പിക്കുമ്പോൾ അത് ശാസ്ത്രമായി. എന്തിനെക്കുറിച്ചും നമുക്ക് ശാസ്ത്രം എഴുതാം. നമുക്ക് നാട്യശാസ്ത്രമുണ്ട്, നടനശാസ്ത്രമുണ്ട്, ഗാനശാസ്ത്രമുണ്ട്, വെറുതെ സംസാരിക്കാനുള്ള ശാസ്ത്രമുണ്ട്, നടക്കാനുള്ള ശാസ്ത്രമുണ്ട്, ഓരോരോ ജോലിക്കും അതതിൻ്റേതായ ശാസ്ത്രമുണ്ട്. ആർക്കെന്ത് വേണമെങ്കിലും എഴുതാം. നമ്മുടെ
ആനയെപ്പറ്റി ഒരു വിവാദം നടക്കുന്ന സമയമാണല്ലോ ഇപ്പോൾ. ഓരോ പത്രത്തിലും ആന മരിച്ചു കിടക്കുന്നതിനെപ്പറ്റി പറയണു. സാധാരണ നമുക്കെല്ലാം ആനയെ ഉപയോഗിച്ച് ഉത്സവങ്ങളും ആഘോഷങ്ങളുമാണ് നമുക്ക്. അപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം ആനയുടെ വരവും എഴുന്നള്ളിപ്പൊക്കെ ഉത്സവമാണ്. ആനകളെ സംബന്ധിച്ചിടത്തോളം അതെന്താ, ഒരു മരണാവധിയാണ്. ഈ ഉത്സവം നടത്തും തോറും ആനകൾക്ക് മരണം എളുപ്പത്തിലാവും, വേഗത്തിലാവും, ക്ലിഷ്ടമായിട്ടും നടക്കും. 24 ആനകൾ മരിച്ചു എന്നാണ് പറയുന്നത് ഒരു കൊല്ലത്തിൽ. ഞാൻ പലപ്പോഴും ആലോചിച്ച് നോക്കുക, മനുഷ്യൻ ആലോചിക്കാത്തത് കൊണ്ട് വരുന്നതാണ്. നമുക്ക് എന്ത് ചെയ്യാം എന്ത് ചെയ്യാൻ പാടില്ല എന്ന്. ഒരു വന്യമൃഗത്തിനെ നമ്മൾ കൊണ്ടൊന്ന് തളയ്ക്കുക, എന്താ അതിൻ്റെ ഒരു ആവശ്യം? ഒരു ദിവസത്തിലെ 10, 12, 18 മണിക്കൂർ നേരെ സ്വച്ഛന്ദ വിഹാരം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് ഈ ആന. കൊമ്പനാനകൾ കൂട്ടായി നിൽക്കുകയില്ല, നമ്മളാണെങ്കിൽ അവരെ അടുത്തടുത്ത് നിർത്തും. ഞാനൊരു വീഡിയോ കണ്ടു, ആനയെ അങ്ങോട്ട് പിണഞ്ഞ് മുകളിലുള്ള ആളെ വീഴ്ത്താനായിട്ട് ഇങ്ങനെ ഇങ്ങനെ കുടയുക, അവസാനം അയാൾ വീണു. അപ്പോൾ ആനയുടെ കുടച്ചിൽ ഒരാൾ വീണു, ഒരാൾ ചാടിയിറങ്ങി. അത് കഴിഞ്ഞ് ആന പലതും ചെയ്തു, അയാളെ എടുത്തു, പിടിച്ചു, താഴത്തിട്ടു, എന്തൊക്കെയോ കഴിഞ്ഞു. ചെത്തു എന്ന് കണ്ടപ്പോൾ പിന്നെ അങ്ങോട്ട് പോയില്ല മരിച്ചപ്പോൾ. അത് കഴിഞ്ഞ് അതങ്ങോട്ട് പോയിട്ട് വേറെ ഒരാനയെ കുത്തുക, അത് പരണ്ടു വീണു. എണീറ്റ് പിന്നെയും പോകുമ്പോൾ പിൻഭാഗത്ത് ചെന്ന് കുത്തി അങ്ങോട്ട് നീക്കണു. അത് സാധാരണ ഒരാന വേറൊരാനയെ എങ്ങനെ കുത്തണോ? രണ്ടും കൊമ്പന്മാരാണ്. അപ്പോൾ അതിൻ്റെ സ്വഭാവവും സമ്പ്രദായവും മനസ്സിലാക്കി അതിന് വിടുകല്ലേ നല്ലത്? നമ്മളിപ്പോൾ പുലികളെ കൊണ്ടുവന്ന് എഴുന്നള്ളിക്കാൻ പറ്റുമോ? ഇപ്പം അയ്യപ്പൻ ഒരു പുലിയുടെ മുകളിൽ കയറി വന്നു എന്നൊക്കെയാണ് പറയണത്. അതിൻ്റെ പേരും പറഞ്ഞ് നമുക്ക് നാളെ മുതൽക്ക് പുലിയെ എഴുന്നള്ളിക്കാം എന്ന് പറഞ്ഞ് ആരെങ്കിലും പുറപ്പെടുമോ? അപ്പം നമുക്ക് പലതും ചിന്തിക്കേണ്ടതുണ്ട്. എന്തിനാ ഞാനിത് പറഞ്ഞത്? ആനയെ സംബന്ധിച്ച് നമുക്ക് ഒന്ന് രണ്ട് ശാസ്ത്രങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് മാതംഗലീല, പിന്നെ ഒന്നോ ഹസ്തി ആയുർവേദം. കാട്ടിൽ ചെന്ന് എത്രയോ കാലം ആനകളെ നിരീക്ഷിച്ച് പരിശോധിച്ച് അവരുടെ പോക്കും വരവും സമ്പ്രദായങ്ങളും എല്ലാം നോക്കിയതിന് ശേഷം ഒരാൾ എഴുതിയുണ്ടാക്കിയതാണ് ശാസ്ത്രം. അപ്പോൾ ഈ ശാസ്ത്രം ശാസ്ത്രം എന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തെ അലങ്കരിക്കാനും ശക്തിപ്പെടുത്താനും അതിന് ഉൾക്കാമ്പ് കൂടുതൽ കൂടുതൽ ഉണ്ടാക്കി തീർക്കാനും തനിക്കും ബാക്കിയുള്ളവർക്കും സമാജത്തിനും ഒരുപോലെ ഒരു അലങ്കാരമോ അനുഗ്രഹമോ ആവത്തക്ക വിധത്തിൽ വ്യക്തിയുടെ ജീവിതത്തെയും കുടുംബത്തിൻ്റെ ജീവിതത്തെയും സമാജത്തിൻ്റെ ജീവിതത്തെയും ഭദ്രമാക്കി തീർക്കുന്നതാണ് ശാസ്ത്രം. ആ ശാസ്ത്രം പറയുന്നതൊക്കെ യുക്തിസഹമായിരിക്കണം, കാര്യകാരണത്തോട് ഒപ്പിച്ച് വളരെ വ്യക്തമായിട്ട് പറയണം. നമ്മുടെ ശാസ്ത്രത്തിൽ ഒരു വചനമുണ്ട് ബൃഹസ്പതിയുടെ, ശാസ്ത്രത്തിൽ പറഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങളെല്ലാം ചെയ്യരുത്. ശാസ്ത്രത്തിൽ പറഞ്ഞത് സ്വീകാര്യമാണോ? ലോകത്തിന് പല മാറ്റങ്ങളും കാലാകാലത്തിൽ വരുമല്ലോ. മനുഷ്യ സമാജം ഇരുമ്പൊലയ്ക്ക പോലെയുള്ളതല്ല, മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ ഫാഷൻ എത്ര മാറണു, ഭാഷ എത്ര മാറണു, പബ്ലിക്കേഷൻ എത്ര മാറണു. ഞങ്ങൾക്ക് വിചാരസേതു എന്ന് പറഞ്ഞൊരു മാസികയുണ്ടല്ലോ, ഇപ്പോൾ വിചാരസരണിയുണ്ട്. അത് തുടങ്ങിയിട്ടൊരു 50 കൊല്ലത്തിലധികമായി. അതുമാതിരി ഇവിടെ പല മാഗസീനും വരുന്നുണ്ട്. അതിൻ്റെ 50 കൊല്ലം മുമ്പുള്ള പതിപ്പെടുത്ത് നമുക്ക് നോക്കണം. ഇപ്പോൾ വരുന്ന പതിപ്പും കണ്ടാൽ അജഗജം എന്ന് പറഞ്ഞ മാതിരി അന്തരം. ഇതൊക്കെ മാറ്റത്തിൻ്റെ ലക്ഷണങ്ങളല്ലേ? ആ വക മേഖലയിലൊക്കെ നമുക്ക് മാറ്റമാകാമെങ്കിൽ നമ്മളുടെ തെറ്റായ സമീപനത്തിൻ്റെ പേരിൽ പടുത്തുയർത്തിട്ടുള്ളതായ ആചാരാനുഷ്ഠാനങ്ങളിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണമെന്ന് പറഞ്ഞാൽ അതിന് തയ്യാറാവണ്ടേ നമ്മൾ? നമ്മുടെ ബുദ്ധി ഒരു തുറയിൽ മാത്രമേ പ്രവർത്തിക്കൂ, പിന്നെ ഒന്നിൽ പ്രവർത്തിക്കില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? ശരിയാവില്ല. അപ്പോൾ കൃഷ്ണൻ ഇവിടെ പറയുകയാണ്, യഹ ശാസ്ത്രവിധി ഉത്സൃജ്യാന്ന്. ശാസ്ത്രങ്ങളുടെ വിധിയെ ഉപേക്ഷിച്ച് തള്ളിക്കളഞ്ഞ് പകവയ്ക്കാതെ പരിഗണിക്കാതെ ആരാണോ കാമകാരതഹാവർത്തതേ, തൻ്റെ ഇഷ്ടപ്രകാരം തൻ്റെ ആഗ്രഹത്തെ നിറവേറ്റാൻ. ഇപ്പോഴത്തെ ആന എഴുന്നള്ളിപ്പിന് എന്താ കാരണം? ഒരു കാരണവുമില്ല. ഏത് ദേവനാ പറഞ്ഞ് എന്നെ ആനയുടെ മുകളിൽ കയറ്റണമെന്ന്? ആ തടുമ്പ് കൊണ്ടുപോയി വയ്ക്കണത് എങ്ങനെയാ? കൊല്ലങ്ങളായി കഴുകാത്തതും വെളുപ്പിക്കാത്തതുമായ ആ നെറ്റിപ്പട്ടം മൂടുന്ന തുണിയിലാണ്. അപ്പോൾ അതിലിരിക്കാൻ ഒരു അശുദ്ധിയും നമുക്കില്ല അത്രേ. ബാക്കിയുള്ളവർ തൊടാനും പാടില്ല, അങ്ങോട്ട് പോകാനും പാടില്ല, ശ്രീകോവിലേക്ക് ആരും കയറാനും പാടില്ല. അപ്പോൾ മനുഷ്യൻ ചില ചില തുറയിൽ അന്ധമായി പ്രവർത്തിക്കുകയാണ്. എപ്പോഴാണോ യുക്തിസഹമായിട്ടുള്ള കാര്യങ്ങൾ ഒരു കുട്ടി പോലും നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നത്, അത് ചെവിക്കൊണ്ട് അതിനനുസരിച്ച് മുതിർന്നവനാണ് ആയാലും
തൻ്റെ ജീവിത രീതി മാറ്റണം, തൻ്റെ പെരുമാറ്റം മാറ്റണം എന്നാണ് ശാസ്ത്രവിധി. അപ്പോൾ ശാസ്ത്രങ്ങൾ പറഞ്ഞത് മുഴുവൻ നിങ്ങൾ എടുക്കരുത്. അത് കാലോചിതമായി യുക്തിസഹമാണോ, നമുക്ക് സ്വീകാര്യമാണോ എന്ന് ആലോചിച്ച് നോക്കിയിട്ട് വേണം ചെയ്യാൻ എന്ന് ബൃഹസ്പതി പോലും പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നമ്മളറിയില്ല. നമ്മുടെ അഭിപ്രായത്തിൽ ശാസ്ത്രം എന്താ? ഏതോ എവിടെ ഒരു മുക്കിലോ മൂലയിലോ വല്ലതും പറഞ്ഞിട്ടുണ്ടാവും, അതിനെ ശാസ്ത്രം എന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുക. ആനയിരുന്നല്ലോ ഇപ്പം ശാസ്ത്രം, ആന ഓട്ടം ശാസ്ത്രം, എന്താ ഈ ശാസ്ത്രം എന്ന് പറയണേ? നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി, നമ്മളിപ്പോൾ ഒരാളെ കൊണ്ടുവരാമെന്ന് വെച്ചാൽ, ഒരാളെ എഴുന്നള്ളിക്കുക, ആ എഴുന്നള്ളിക്കുന്ന ആൾ എനിക്കിഷ്ടമില്ല എന്ന് വെച്ചാൽ നിങ്ങൾ പിടിച്ച് എഴുന്നള്ളിക്കാൻ പറ്റുമോ? പിടിച്ചു വലിച്ചാൽ ഇപ്പോൾ ക്രിമിനൽ കുറ്റമായി. ആനയുടെ പേരിൽ ആനയ്ക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാനോ കേസ് കൊടുക്കാനോ ആളില്ല, അതാ കുഴപ്പം. അവർക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ. പരമാവധി അവരുടെ ദേഷ്യം അവർ കുത്തിയിട്ടോ ചവിട്ടിയിട്ടോ ഒക്കെ തീർക്കും. യഹ ശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാരത, കാമമാണ് അവിടെ മനുഷ്യനെ അപകടത്തിൽ കൊണ്ടെത്തിക്കുന്നത്. എവിടെ അമിതമായ ആഗ്രഹമുണ്ടോ, ആശയുണ്ടോ, വാഞ്ചയുണ്ടോ, ദുരയുണ്ടോ, അവിടെയൊക്കെ കുഴപ്പമാണ്. നമ്മുടെ ദുര്യോധനനെ കുണ്ടിരി ചാടിച്ചത് ചാവോളം തെറ്റ് ചെയ്ത് തന്നെ കൂടി. എന്താ കാരണം? കാമം, ആശ. യുധിഷ്ഠിരൻ്റെ കയ്യിൽ ഇന്ദ്രപ്രസ്ഥത്തിൽ സ്വത്ത് കൂടി, പ്രൗഢി കൂടി, പ്രതാപം കൂടി. എനിക്കിത് കണ്ടിട്ട് ഉറങ്ങാൻ പറ്റണില്ല അമ്മാമാന്നാ പറഞ്ഞത്. അപ്പം മനുഷ്യനെ കാമം മണ്ണ് കപ്പിക്കും. കാമം എന്ന് പറയുന്നത് തെറ്റ് തന്നെയാണ് എന്തിലായാലും, ആശയാണത്. അപ്പം ഈ കാമകാരത എന്നുള്ള വാക്ക് വളരെ പ്രസക്തമാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൃഷ്ണൻ തന്നെ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ പറയാൻ പുറപ്പെട്ടത്. അതെന്താ? അഥ കേന പ്രയുക്തോയം പാപം ചരതി പൂരുഷ അനിച്ഛന്നപിവാർഷ്ണേയ ബലാധിപനിയോജിത. ഇത് മൂന്നാം അധ്യായത്തിൽ തന്നെ അർജുനൻ ചോദിക്കുന്നുണ്ടായി. നമ്മൾ മനുഷ്യരാണ്, നമുക്കൊരു മനസ്സുണ്ട്. എല്ലാവരും പറയും മനസ്സാക്ഷിയുണ്ടെന്ന്. എൻ്റെ മനസ്സാക്ഷി സമ്മതിക്കണില്ല, മനസ്സാക്ഷി സമ്മതിക്കില്ല എന്നൊക്കെ പറയും. ഇത് എന്ത് സാക്ഷിയാണാവോ? അത് എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്. മനസ്സിൻ്റെ സാക്ഷിയുണ്ടല്ലോ. ആ മനസ്സാക്ഷിയെക്കുറിച്ച് പറയുകയാണ്, അനിച്ഛന്നപിവാർഷ്ണയാണ്. എന്തിനാൽ പ്രേരിപ്പിക്കപ്പെട്ടോ നിർബന്ധിക്കപ്പെട്ടോ ആണോ മനുഷ്യൻ പാപം ചരതി പുരുഷ, പാപപ്രവൃത്തികൾ ചെയ്യുന്നത്? ആ ചെയ്യുന്ന സമയത്ത് തനിക്ക് ഇഷ്ടമില്ല, ഇഷ്ടമില്ല എന്നുണ്ടെങ്കിലും ആരോ ഒരാൾ ഏമിച്ച് ശാസിച്ച് ചെയ്യുന്നത് പോലെ ചെയ്യുന്നുണ്ടല്ലോ, അതിനെന്താ കാരണം എന്നാണ് ചോദിച്ചത്. അതിന് മറുപടി പറഞ്ഞു, കാമമാണ്, ക്രോധമാണ്. അത് ഇന്ദ്രിയങ്ങളിലും മനസ്സിലും ബുദ്ധിയിലുമുണ്ട്. അതിനെ ജയിക്കണം എന്നുണ്ടെങ്കിൽ അതിനപ്പുറത്തുള്ള പരമാത്മാവിനെക്കുറിച്ച് ചിന്തിക്കണം, ധ്യാനിക്കണം എന്നൊക്കെയാണ് അതിൻ്റെ സൂചന. അതവിടെ ഇരിക്കട്ടെ, ആ വിവരണത്തിന് ഞാൻ പോകുന്നില്ല. രണ്ടാം അധ്യായത്തിൽ 42, 43, 44, 45 ഈ നാല് ശ്ലോകങ്ങളിൽ ഒരു മനുഷ്യനിൽ ആശ വരുത്തി തീർക്കുന്ന ദുരന്തത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ വേദം, വേദം എന്ന് പറയുന്നത് വളരെ പവിത്രവും ദിവ്യവുമായിരിക്കുന്ന ഒരു പുസ്തകമാണ്, ശാസ്ത്രമാണ്. അപ്പോൾ അതിനെ നല്ല പവിത്ര മനസ്സോടുകൂടി വേണം അതിനെ കൈകാര്യം ചെയ്യാൻ. അതനുഷ്ഠിക്കുന്നവർക്ക് എല്ലാവർക്കും പവിത്ര മനസ്സില്ലെങ്കിലും അവരെ, അവരുടെ അനുഷ്ഠാനത്തിന് വഴികാട്ടിക്കൊടുക്കുന്നവരെ, ഉപദേഷ്ടാക്കൾ, ഉപാധ്യായന്മാർ, അവരെല്ലാവരും നല്ല മനസ്സോടുകൂടിയുള്ളവരാണ്. അപ്പോൾ ആ വേദം എന്ന് പറഞ്ഞാൽ അതിലൊരു ഭാഗത്ത് സംഹിത, ഒരു ഭാഗത്ത് ബ്രാഹ്മണം, അത് കഴിഞ്ഞാൽ ആരണ്യകം, പിന്നെ ഉപനിഷത്ത്. ഇങ്ങനെ നാല് വിഭാഗമായിട്ടാണ് വേദങ്ങളുള്ളത്. സംഹിതയിൽ മുഴുവൻ സ്തുതികളാണ്, കണ്ണടച്ച സ്തുതികളാണ്. അവിടുന്ന് അങ്ങോട്ട് ബ്രാഹ്മണങ്ങളിലോ ഈ സ്തുതികൾക്ക് പുറമെ അതേ മന്ത്രങ്ങൾ തന്നെ ഉപയോഗിച്ച് അതിന് വേറെ ചില ചിട്ടയും ആചാരമൊക്കെ കൊണ്ടുവന്ന് ഇന്ന അളവിൽ ഇത്ര ആഴത്തിൽ ഇന്ന മാതിരി മേഖലാത്രയങ്ങളോട് കൂടിയുള്ള ഹോമകുണ്ടുണ്ടാക്കുക, അതിൽ അഗ്നി ജ്വലിപ്പിക്കുക, അതിൽ നെയ്യും ഹവിസ്സും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഹോമിക്കുക, ഇന്നന്ന മന്ത്രങ്ങൾ ചൊല്ലി എന്നിങ്ങനെയുള്ള കർമ്മവിധികൾ കുറേ അധികം ഉണ്ട്. അപ്പോൾ ഓരോ കർമ്മത്തിനും എന്താണ് ഫലം എന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഈ ഫലങ്ങൾ നിങ്ങൾ കേൾക്കും, കാണുമ്പോൾ അയ്യോ എനിക്കും വേണം, എനിക്കും വേണം, എനിക്കും വേണം, എനിക്കും വേണം. ഓരോരുത്തർക്ക് തോന്നുക, നമ്മളിവിടെ ഉള്ളപ്പോൾ കാണുന്നതൊക്കെ അനുഭവിക്കുക, ഇവിടെ നിന്ന് പോയാലോ സ്വജനങ്ങൾ വിട്ടു, അമ്മ, ഭാര്യ, ഭർത്താവ്, കുട്ടികൾ, വീട്, സ്വർണം, പാത്രം ഒക്കെ വിട്ടിട്ടാണ് നമ്മൾ പോണത് ശരീരത്തെ പോലും. അപ്പോൾ അങ്ങനെ വിട്ടു പോകുമ്പോഴേ എനിക്കൊന്നും ഉണ്ടാവില്ലല്ലോ. ഉണ്ടാവും,
സ്വർഗണ്ട അവിടെ വരുമ്പോഴൊക്കെ ഉണ്ടല്ലോ, സുന്ദരിമാരെ സ്വീകരിക്കാൻ തയ്യാറായിട്ടിരിക്കും. ഓ അങ്ങനെയാണോ, എന്നാൽ അത് കൈക്കലാക്കി കളയാം എന്നൊരു തോന്നൽ വരിക. അതിനെപ്പറ്റി ആലോചിക്കുന്നില്ല. ഇവിടെ ജീവിക്കുന്ന ഈ ഞാൻ ദേഹത്തോടു കൂടി ജീവിക്കുമ്പോഴാണ് നമുക്ക് ആവശ്യങ്ങൾ, വിശപ്പ്, വസ്ത്രം, ഇങ്ങനെ എന്തെല്ലാം വേണോ അതൊക്കെ ദേഹമുള്ളപ്പോഴാണ്. ദേഹം വിട്ടു പോയാൽ നമുക്ക് വിശപ്പുണ്ടാവും. ഉറങ്ങിക്കിടക്കുന്നവൻ, കോമയിൽ പെട്ട ആൾക്ക് വിശപ്പുണ്ടോ? എന്താ നിങ്ങൾ ഈ പറയുന്നത്? വിശപ്പ് മുഴുവൻ ദേഹമുള്ളപ്പോഴാണ്. അപ്പം ദേഹം പോയ ആൾക്ക് നമ്മൾ എന്ത് ചോറ് കൂട്ടാനാ? ആരും ചിന്തിക്കുന്നില്ല. ചിന്തിക്കാതെ ചെയ്യുന്ന പ്രവൃത്തിയാണ്. ചിന്തിക്കുമ്പോൾ നമ്മുടെ അനുഷ്ഠാനങ്ങൾ മുഴുവൻ ദേഹതലത്തിലെ, വായുതലത്തിലെ എന്നുള്ളത് മാറി മനസ്സ്ഥലത്തിലും ബുദ്ധിതലത്തിലുമാവും. അതും അനുഷ്ഠാനം തന്നെയാണ്. അവിടെയാണ് ഈ ആലോചന, തത്വമനനം, വിചാരം, ധ്യാനം, അതൊക്കെ അവിടെയാണ്. അതും കർമ്മമാണ്. ഈ വേദവിധികളേക്കാൾ മഹത്തായിട്ടുള്ള കർമ്മങ്ങളാണ്. അതൊന്നും ഇവർ ചിന്തിക്കാൻ ഒരുക്കില്ല. ഇവർക്ക് എന്ത് സംഭവിക്കണു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കൃഷ്ണൻ പറയുന്നു. ഇത് ഞാൻ രണ്ടാം അധ്യായം പറയുമ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു സൂചനാരൂപത്തിലൊന്ന് ആവർത്തിക്കാം. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്തി അഭിപശ്ചിത വേദവാദരതാ പാർത്ഥ നാന്യദസ്തീതിവാദിന കാമാത്മാനഃ സ്വർഗപരാഃ ജന്മകർമ്മ ഫലപ്രദാം ക്രിയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യഗതിം പ്രതി ഭോഗൈശ്വര്യപ്രസക്താനാം തയാ അപഹൃതചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗ ന വിധീയതേ. കേൾക്കുന്നുണ്ടോ കൂട്ടരെ? നിങ്ങൾ ഒന്ന് നല്ലോണം കേൾക്കുന്നപ്പ. നല്ലോണം കേൾക്കുക എന്ന് വെച്ചാൽ സന്തോഷമായിട്ട് കേൾക്കുക എന്നല്ല അർത്ഥം. സന്തോഷിച്ച് കേട്ടോളൂ, അതിനെപ്പറ്റി ആലോചിക്കണം. കൃഷ്ണനാണ് ഈ പറയുന്നത്. ഭഗവത്ഗീത എന്ന് പറയുന്നത് മഹാഭാരതത്തിൻ്റെ ഒരു ഭാഗമാണ്. മഹാഭാരതത്തിനെ അഞ്ചാം വേദമായിട്ടാണ് നമ്മുടെ നാട്ടിലുള്ളവരെ സംസ്കാര പ്രേമികൾ പരിഗണിക്കുന്നത്. ആ അഞ്ചാം വേദം എന്ന് പറയുന്ന മഹാഭാരതത്തിൽ പെട്ടതാണ് ഭഗവത്ഗീത. അപ്പം കൃഷ്ണൻ പടക്കളത്തിൽ നിന്നാണ് സംസാരിച്ചത് എന്നുണ്ടെങ്കിലും ആ സംസാരം വളരെ സമഗ്രമായിരുന്നു, ഗാഠമായിരുന്നു. നമ്മുടെ രാജ്യത്ത് അതേവരെ ഉണ്ടായിട്ടുള്ള ശാസ്ത്രങ്ങളെ മുഴുവനും മനസ്സിലാക്കിക്കൊണ്ട് സംഗ്രഹിച്ച് അതിലുള്ള എസൻസ് മുഴുവനും, അതിലുള്ള കഴമ്പ് മുഴുവനും എടുത്ത് കൃഷ്ണൻ പറയുകയാണ്. ആ പറയുന്നതിൽ വേദങ്ങളെ സംബന്ധിച്ച ഒരു അപഗ്രഥനം കൂടി ഉണ്ടായാലേ കൃഷ്ണൻ്റെ പറച്ചിലിന് അർത്ഥമുണ്ടാവുള്ളൂ, വ്യാപ്തി ശരിയാവുള്ളൂ. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്തി അവിപശ്ചിത. വേദപുസ്തകങ്ങൾ എടുത്തു, അതിൽ സംഹിത കുറ കണ്ടു, കർമ്മകാണ്ഡവും കണ്ടു. കണ്ടപ്പോൾ ആ ഈ കർമ്മം ചെയ്താൽ ആ ഫലം കിട്ടുമല്ലേ. ആ ഫലം അനുഭവിക്കാൻ പോകുമ്പോൾ ഭാര്യയോ കുട്ടികളോ എല്ലാവരും ഉണ്ടാവുമോ? ഉണ്ടാവില്ല. നമ്മൾ മാത്രമാണ് ഇവിടെ അവരോട് കൂടിയിട്ടാണ് ജീവിക്കുന്നത്. എന്തെങ്കിലും കിട്ടിയാൽ എല്ലാവർക്കും പങ്കുവെച്ച് കൊടുത്തു, നല്ല സാധനങ്ങൾ കുടുംബത്ത് ഉണ്ടാക്കാൻ പറഞ്ഞു, വിശേഷ ദിവസങ്ങൾ എല്ലാവരും കുളിച്ച് നല്ല വസ്ത്രം ധരിച്ച് കുറിയും കൂട്ടുമൊക്കെയായി ഭംഗിയായി പോയി. അങ്ങനെ നീയും വാ ഞാനും വാ എന്ന് പറഞ്ഞ് പോകുന്നതാണ്. മരിച്ചു പോകുമ്പോഴോ ഒറ്റയാൻ. ആ ഒറ്റയ്ക്ക് പോയിട്ടൊരു സ്വർഗം കിട്ടി അനുഭവിക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ളവരെ പറ്റി ഒന്ന് ചിന്തിക്കാൻ തോന്നുന്നു. ഞാൻ ആലോചിക്കുകയാണ്. അപ്പോൾ ഇവിടെ പറയുകയാണ് കൃഷ്ണൻ, യാമിമാം പുഷ്പിതാം വാചം പ്രവദന്തീ ബാ. ഈ വേദങ്ങൾ ഇങ്ങനെ ഇന്നന്ന കർമ്മങ്ങൾ ചെയ്യൂ, അതിന് ഇന്നന്ന ഫലങ്ങളുണ്ട് എന്ന് പറഞ്ഞ് വളരെ പ്രശംസിച്ച് ഫലങ്ങളെ നിർവചിക്കുന്നതായ ഈ വേദവാക്യങ്ങളുണ്ടല്ലോ, അത് പൂത്തു നിൽക്കുന്ന മരത്തിനെ പോലെയാണ്, പ്രത്യേകിച്ചും പ്ലാശിനെ പോലെയാണെന്ന്. പ്ലാശ്, ഈ പ്ലാശിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരൊറ്റ ഇലി ഉണ്ടാവില്ല, എല്ലാം പൂവാ. നമ്മുടെ നാട്ടിലങ്ങനെ കാണാൻ പറ്റില്ല. ഞാൻ ജംഷഡ്പൂരിൽ നിന്ന് ഒരു തവണ റാഞ്ചിക്ക് പോകുമ്പോൾ കാറിലാണ് പോയിക്കൊണ്ടിരുന്നത്. പ്ലാശ് ഇങ്ങനെ പൂത്തു നിൽക്കണു, കാറ് നിർത്താൻ പറഞ്ഞു. എന്നിട്ട് കൃഷ്ണൻ ഈ പറഞ്ഞത് എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ അവിടെ ചെന്ന് മരത്തിനെയൊക്കെ ഒന്ന് തൊട്ട് തലോടി ഉള്ളിലേക്കൊക്കെ ഒന്ന് നോക്കി, എന്താ സ്ഥിതി? ചുവന്ന പൂവ് മാത്രം, ഒരൊറ്റ ഇലയില്ല ആ മരത്തിൽ. അങ്ങനെ പൂത്തു നിൽക്കണു. ഈ പൂവ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മരങ്ങളിൽ പൂത്താൽ പൂത്തതിന് പിന്നാലെ വരുന്നതാണ് കായ. ആ കായ മൂത്ത് പഴുക്കേണ്ടതാണെങ്കിൽ പഴുക്കും. ഇവിടെയോ ഒറ്റ കായ ഉണ്ടാവില്ല. അപ്പം ഈ കർമ്മകാണ്ഡത്തിൽ പറയുന്ന പ്രശംസാർഹമായോ പ്രശംസിച്ച് പറയുന്ന ഫലങ്ങളൊക്കെ
കേൾക്കാൻ നല്ല കൗതുകമുണ്ട്, ഫലത്തിൽ അനുഭവിക്കാൻ പറ്റില്ല. അതാണ് പുഷ്പിതാം വാചം എന്ന് പറഞ്ഞത്. നതു ഫലദാം, ഫലം നൽകാത്ത പുഷ്പങ്ങൾ. അതും പുഷ്പം തന്നെയാ, കണ്ടാൽ നല്ല കൗതുകമുണ്ട്. അതിൻ്റെ ഫോട്ടോ എടുത്ത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാം, പക്ഷെ ഒക്കെ കൊഴിഞ്ഞു പോയാൽ മൊട്ടത്തല, ഒന്നും ഉണ്ടാവില്ല. യാമിമാം പുഷ്പിതാം വാചം പ്രപദന്തി, അത് വായിച്ച് അതിനെ ഇങ്ങനെ പ്രശംസിച്ച് പ്രശംസിച്ച് പറയാണ്. ആരാ അങ്ങനെ പറയണേന്നറിയോ നിങ്ങൾക്ക്? അവിപശ്ചിത, വിവേകമില്ലാത്തവർ, ഗുണദോഷ ചിന്തയില്ലാത്തവർ, യുക്തിസഹത്വം ഇല്ലാത്തവർ, അവർ മാത്രമേ ഇങ്ങനെ പറയുള്ളൂ. അവരെന്താ ചെയ്യുന്നത്? വേദവാദരതാഹ്പാർത്ഥ നാന്യതസ്ഥീതിവാദിന. ആ വേദങ്ങൾ പറയുന്നത് മുഴുവൻ അക്ഷരം പ്രതി ശരി ശരി എന്ന് പറഞ്ഞ് വാദിക്കുമത്രേ. ഈ കർമ്മവും ഫലവും പൂക്കൾ പോലെയുള്ളതായ വാക്കുകളും മാത്രമല്ല, അതിൻ്റെ അപ്പുറത്ത് ആരണ്യകമുണ്ട്, ഉപനിഷത്തുകളുണ്ട്. ആ ഉപനിഷത്തുകളിൽ ഈ വേദത്തിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും അപഗ്രസിച്ച് നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. അത് ചെവിക്കൊള്ളാനോ കാണാനോ അവർ തയ്യാറില്ല. എത്രയാ പറയണത് ഉപനിഷത്തിലെന്നറിയോ? പ്രമൂഢാഹ എന്നാ പറയണത്. ഈ വേദത്തിൽ പറയുന്ന കർമ്മകാണ്ഡത്തിലുള്ള പ്രസ്താവനകളെ മുഴുവൻ അതേപടിക്ക് ഉൾക്കൊണ്ട് അതിൻ്റെ മുൻപിൻ ചിന്തിക്കാതെ ഇരിക്കുന്ന മനുഷ്യന് പമ്പരവിഡ്ഢികളാണ്, പ്രമൂഢാഹ. അവർക്ക് അത്യന്തമോ അനന്തമോ ആയ ഫലം കിട്ടില്ല, അവരുടെ ജീവിതം നഷ്ടപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ അത് ചെവിക്കൊള്ളണ്ടേ. വേദത്തിൽ പറഞ്ഞത് തന്നെയല്ലേ, പ്രത്യേകിച്ചും അവസാന ഭാഗത്തിൽ, ഒരു പുസ്തകത്തിൻ്റെ അവസാന ഭാഗം സമാപിപ്പിച്ച് പറയുമ്പോഴല്ലേ ഈ ഭഗവത്ഗീതയിലും സമാപന വാക്യങ്ങളുണ്ട്. നിങ്ങൾക്ക് അവിടെ വരുമ്പോൾ അറിയാം എത്ര വിശേഷപ്പെട്ടതാണെന്ന്. അപ്പോൾ അതൊന്നും ചിന്തിക്കാതെ ഒരു വാദം വാദിക്കുകയാണ്. കർമ്മകാണ്ഡത്തിന് ഉയർത്തിപ്പിടിച്ച് വാദിക്കുന്ന കർമ്മഠന്മാരുണ്ടല്ലോ, നാന്യതസ്ഥീതി വാദിന. ഇത് വിട്ട് വേദത്തിലൊന്നുമില്ല, നിങ്ങളിതങ്ങോട്ട് ചെയ്തോളൂ എന്ന് പറയുക. പക്ഷെ പറയുന്ന സമയത്ത് അത് വേദം പറയിക്കുന്നതോ അതോ അവരുടെ മനസ്സ് പറയിക്കുന്നതോ? കേൾക്കുന്നുണ്ടോ കൂട്ടരെ നിങ്ങൾ? വേദം പറയിക്കുകയാണോ അങ്ങനെ, അതോ അവനവൻ്റെ മനസ്സോ മനസ്സ് പറയിപ്പിക്കുന്നതാ? മനസ്സ് എങ്ങനെയാ, എങ്ങനെയാ ഇത് പറയിപ്പിക്കുന്നത്? കാമാത്മാനഹ, കണ്ടു ആ വാക്കിൻ്റെ പ്രയോഗം, കാമാത്മാനഹ. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ കാമം മാത്രമേ ഉള്ളൂ. സ്വർഗപരാഹ, അവർക്ക് ഇഹലോകത്തേക്കാൾ കൂടുതൽ സ്വർഗ്ഗമാണ് വേണ്ടത്. ജന്മ കർമ്മഫലപ്രദാം, വീണ്ടും ജനിക്കുക, വീണ്ടും കർമ്മം ചെയ്യുക. ആ വീണ്ടും ജന്മം, വീണ്ടും കർമ്മം, വീണ്ടും ജന്മം, വീണ്ടും കർമ്മം. എന്നിട്ടോ അതിനുവേണ്ടി ക്രിയാവിശേഷ ബഹുലാം, വളരെ വിശേഷപ്പെട്ട ക്രിയകൾ നിറച്ചിരിക്കുന്നു. നമ്മുടെ വേദത്തിൽ തുറന്നു നോക്കിയാൽ കാണാം. ഭോഗൈശ്വര്യകൃതിം പ്രതി, ഈ കർമ്മങ്ങളൊക്കെ വിധിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഭോഗത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയിട്ടാണ്. ഭോഗം, അനുഭവം, ഇന്ദ്രിയങ്ങൾ മൂലം പലതും രസകരമായും സന്തോഷകരമായും തോന്നുന്ന കാര്യങ്ങൾ, നല്ല എരിവുള്ള മിളക് പോലും എരിവ് പിടിച്ച ആൾക്കാർ നല്ലോണം നാവിൽ തേച്ച് കൊടുക്കും. എത്ര എരിഞ്ഞ് കണ്ണിന്ന് വെള്ളം വന്നാലും അവർക്കതിഷ്ടമാണ്. കുടലിൽ ചെന്നാൽ കുടലിനെ പോലും വിഷമിപ്പിക്കുന്നതാ, എന്നാലും അവർക്ക് ആ എരിവ് കഴിക്കണമെന്ന് തോന്നുക. ക്രിയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യഗതിം പ്രതി, നമുക്ക് ജീവിക്കാൻ ഐശ്വര്യ സമൃദ്ധി വേണം. അപ്പോൾ ഐശ്വര്യത്തിലും ഭോഗത്തിലും മാത്രമേ അവരുടെ മനസ്സുള്ളൂ. കാമാത്മാക്കളാണവർ. ഭോഗൈശ്വര്യപ്രസക്താനാം, ഭോഗത്തിലും ഐശ്വര്യത്തിലും മാത്രം പ്രസക്തി, അതിൽ മാത്രമാണ് അവർക്ക് കൂടുതൽ ഒട്ടലും സംഘവും. തയാ അപഹൃതചേതസാം, ഒന്ന് കേൾക്കിനപ്പാ നിങ്ങളിത്. ആ ഭോഗൈശ്വത്തിലും ഐശ്വര്യത്തിലുമുള്ള ആസക്തി കാരണം, തയാ ആ ആസക്തിയാൽ, അപഹൃതചേതസാം, മനസ്സ് തന്നെ അപഹരിച്ചു പോകും, വിവേകം തന്നെ അപഹരിക്കപ്പെടുന്നു. വ്യവസായാത്മിക ബുദ്ധി സമാധൌന വിധീയത, അവർക്ക് ഞാൻ അർജുന അർജുനോട് പറഞ്ഞ വ്യവസായാത്മിക ബുദ്ധി, നിശ്ചയാത്മികമായിരിക്കുന്ന ബുദ്ധി ഉണ്ടല്ലോ, ഞാൻ ഈ പറയണത് കേട്ട് നമ്മുടെ മനസ്സും ബുദ്ധിയും അതിൽ ഉറച്ചു നിൽക്കുക, അതാണ് ഇവിടെ ആവശ്യം. ഞാൻ അർജുനോട് സംസാരിക്കണേയുള്ളൂ, ഒന്നും ചെയ്യാൻ പറയണില്ല, കണ്ണടയ്ക്കാൻ പറഞ്ഞില്ല, നടക്കാൻ പറഞ്ഞില്ല, പ്രദക്ഷിണം വയ്ക്കാൻ പറഞ്ഞില്ല, അതിനൊന്നും നമുക്കിവിടെ സമയമില്ല. ഞാൻ പറയണത് ശ്രദ്ധിച്ച് കേൾക്കുക മനസ്സിലാക്കുക, കേൾക്കുക മനസ്സിലാക്കുക. ആ ശ്രവണമാണ് ഇതിലെ അനുഷ്ഠാനം.
മനനമാണ് രണ്ടാമത്തത്, പിന്നെ അറിവാണ് മൂന്നാമത്തത്. ഈ വ്യവസായാത്മക ബുദ്ധി സമാധവുന വിധീയതേ. ഇവിടെ സമാധവ് എന്നുള്ള വാക്കിന് അർത്ഥമെന്താ? എവിടെയാണോ നാം എല്ലാ വിഷയങ്ങളെയും എടുത്ത് അനുഭവിക്കുന്നത്, സമ്യക് ആധീയതേ പുരുഷോപഭോഗായ സർവം ഇതി സമാധി അന്തഃകരണം. നമുക്ക് എന്ത് കിട്ടിയാലും നാം അനുഭവിക്കുന്നുണ്ട്. എവിടെ അനുഭവിക്കണമെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതെ, ഞാൻ കുറച്ച് ഡ്രസ്സ് മേടിച്ചിട്ടുണ്ട്, ഒന്ന് നോക്കൂ. അവിടെ പരത്തി അങ്ങോട്ട് വെച്ചു നോക്കുക, ആ എല്ലാ നിറങ്ങളും അതിൻ്റെ സ്വരൂപങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കണം. അനുഭവിക്കാനായിട്ട് കണ്ണു തുറന്ന് ഇങ്ങനെ കണ്ടു, കണ്ടിട്ട് അനുഭവിക്കുന്നത് എവിടെയാ? മനസ്സിലാ. അത് ശബ്ദമാണെങ്കിലും രൂപമാണെങ്കിലും വാസനയാണെങ്കിലും രുചിയാണെങ്കിലും സ്പർശമാണെങ്കിലും നമ്മൾ അനുഭവിക്കുന്നത് മനസ്സിലാ. ആ മനസ്സിൽ അന്തരംഗത്തിൽ വ്യവസായാത്മിക ബുദ്ധി ന വിധീയതേ. ഉറച്ച ഒരു ബുദ്ധി ഉണ്ടാവില്ല. ഞാൻ ചെയ്യേണ്ടത് എന്താ? ഒറ്റ കാര്യത്തിൽ ഉറച്ചു നിൽക്കണം. എല്ലാ കർമ്മങ്ങളും ഉണ്ടാക്കുന്ന ഫലങ്ങൾ, വൈഷയിക ഫലങ്ങൾ നശ്വരങ്ങളാണ്. എനിക്ക് ആവശ്യം അനശ്വരമാണ്. അനശ്വര ഫലം എനിക്ക് ഈ വസ്തുക്കളിൽ നിന്ന് കിട്ടില്ല. പിന്നെ എവിടെ നിന്നാണ് കിട്ടുക? അനശ്വരമായിരിക്കുന്ന ആത്മാവിൻ്റെ ആ ഭാഗത്തേക്ക് നോക്കി ആ ആത്മാവിനെ സാക്ഷാത്കരിച്ചാൽ, ചിന്തിച്ചാൽ, മനനം ചെയ്താൽ കിട്ടും എന്നൊരു ഉറപ്പ് വരണ്ടേ? ആ ഉറപ്പ് താങ്ങി നിൽക്കണം. അതിനിടയിൽ വല്ല ബുദ്ധിമുട്ട് വന്നു, വിഷമം വന്നു എന്ന് പറയുമ്പോഴോ ഒരാളുടെ അടുക്കിലേക്ക് ഓടാൻ നിൽക്കരുത്. ഞാൻ ആത്മചിന്തനം നടത്തുന്ന ആളാണ്, ഒരേ ഈശ്വരൻ എന്ന് വിചാരിച്ച് എൻ്റെ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ആശ്രയബുദ്ധിയോടുകൂടി കൂടിയിരിക്കുന്നവനാണ് ഞാൻ. ഈശ്വരന് മീതെ ഈ ലോകത്തിൽ ഒന്നുമില്ല. അപ്പോൾ ആരെങ്കിലും കുട്ടിക്കരണം പറഞ്ഞോട്ടെ, താഴ്ന്ന ദേവതകൾ അവർക്കൊന്നും എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഉറച്ചിരിക്കണം. പരമേശ്വരന് കീഴിലാണ് എല്ലാം. അപ്പൊ താഴെ കടയിലുള്ളവരെ കൊണ്ട് നമുക്ക് ഉപദ്രവം വരിക എന്ന് പറഞ്ഞാൽ മേലെ കടയിലുള്ള ആളത് കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ ഈശ്വരനെ ഉള്ളിൽ നിർത്തുന്നു, പുറത്തും കാണും. ഈശ്വരനെ ആശ്രയിക്കുന്നു, ഈശ്വരൻ മാത്രമേ ഉള്ളൂ എന്ന് ധരിക്കുന്നു, ആ വസ്തുത മനനം ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരാൾക്ക് ഒരു തരത്തിലുള്ള അപകടവും ഇല്ല. യോഗക്ഷേമം വഹാമ്യഹം, ആ ആൾക്ക് കിട്ടേണ്ടതൊക്കെ ഞാൻ കൊടുക്കും, ഉള്ളതൊക്കെ പോകാതെ സൂക്ഷിക്കുകയും ചെയ്യും. അതിൻ്റെ ചുമതല നമുക്കല്ല, ഈ ലോകത്തെ തന്നെ നിലനിർത്തുന്ന മഹാപ്രഭാവത്തിനാണ് എന്ന് പറഞ്ഞ് ഉറച്ചിരിക്കണം. കേൾക്കുന്നുണ്ടോ നിങ്ങൾ? ആ ഉറച്ചിരിപ്പ് അവർക്ക് ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ പറയൂ, ഈ കർമ്മകാണ്ഡം മുഴുവൻ പിന്നെ എന്താ പോ? ആശയുള്ളവന് ഒരു വഴി ഉണ്ടാക്കി കൊടുക്കുക. ആശയുടെ പേരിലെങ്കിലും ഈ പവിത്രമായ വേദത്തിൽ നാലക്ഷരം ചൊല്ലൂലോ. അങ്ങനെ ക്രമത്തിലെങ്കിലും നന്നാവും എന്ന് പറഞ്ഞ് അതിന് വഴി വെച്ച് കൊടുത്തിരിക്കുക. കൃഷ്ണൻ്റെ അഭിപ്രായം എന്താ? ത്രൈഗുണ്യ വിഷയാവേദ നിസ്ത്രീഗുണ്യോഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. അതാണ് കൃഷ്ണൻ്റെ ഉപദേശം. അർജുന, ഈ വേദങ്ങൾ എന്തൊക്കെ പറയുന്നുണ്ടോ അതൊക്കെ സത്വം രജസ് തമസ് എന്ന് പറയുന്ന പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങളുണ്ടല്ലോ, ആ ഗുണങ്ങളുടെ വലയത്തിൻ്റെ ഉള്ളിൽപ്പെട്ടതാണ്. ഈ ഭൂമിയും അത് തന്നെ, ചന്ദ്രനും അത് തന്നെ, സൂര്യനും അത് തന്നെ. അപ്പം ഇവിടെ ഇല്ലാത്ത ഒരു നേട്ടം നമുക്ക് സ്വർഗത്തിലോ വേറെ വല്ലയിടത്തോ കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. എല്ലാം ഒരുപോലെ ത്രിഗുണമയമാണ്. ത്രിഗുണമയം, ത്രിഗുണമയം, ഗുണമയം. ആ ഗുണമയം മുഴുവൻ നമ്മളിവിടെ അനുഭവിക്കുന്നുണ്ട്. സത്വം രജസ് തമസ് തന്നെയാണ് ഇവിടെയും ലോകത്തിൽ പ്രവർത്തിക്കുന്നത്. ഈ പ്രവർത്തിക്കുന്ന ഗുണങ്ങൾ തന്നെയാണ് അപ്പുറത്ത് ചെന്നാലും. അപ്പോൾ വേദങ്ങൾ മരിച്ചതിന് ശേഷം എന്ത് തന്നെ നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്താലും ആ വാഗ്ദത്തം ചെയ്യുന്ന ലോകങ്ങളും ഈ ഭൂമണ്ഡലത്തെ പോലെ തന്നെ ഗുണമണ്ഡലത്തിൽപ്പെട്ടതാണ് എന്നുറപ്പിക്കുക. നിസ്ത്രഹീ ഗുണ്യോഭവാർജുന, ഞാൻ എന്താ ആവശ്യപ്പെടുന്നതെന്നറിയോ? നിൻ്റെ മനസ്സിൻ്റെ ദുഃഖം തീരാൻ, ബുദ്ധിയുടെ ചാഞ്ചാട്ടം നിൽക്കാൻ, ഉറച്ച ബുദ്ധി ഉണ്ടാവാൻ, ആത്മബലം കൈവരാൻ, മനസ്സിന് ക്ഷോഭമില്ലാതെ ആഹ്ലാദഭരിതനായി ജീവിക്കാൻ എന്തു വേണം? നിസ്ത്രൈഗുണ്യോഭവാർജുന. ഈ മൂന്ന് ഗുണങ്ങളുടെ ഉള്ളിൽ നമുക്ക് രക്ഷയില്ല. ഗുണങ്ങൾക്ക് മീത പോവാ വേണ്ടത്. ഗുണാതീതനെ പറ്റി നമ്മൾ ചർച്ച ചെയ്തുല്ലോ, അതാണ് ആവശ്യം. അതുകൊണ്ട് എന്തു വേണം? ഞാൻ ഒരു അനുശാസനം തരാം.
നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ. ഈ ലോകം മുഴുവനും ദ്വന്ദ്വങ്ങളുടെ കൂട്ടാണ്, കൂമ്പാരമാണ്, സമാഹാരമാണ്. നല്ലത് ചീത്ത, പുണ്യം പാപം, സ്വർഗം നരകം, ഞാൻ നീ, പുരുഷൻ സ്ത്രീ, ലാഭം നഷ്ടം, ദാരിദ്ര്യം ധനികത്വം, ഇതൊക്കെ ഉണ്ടല്ലോ. ഇരുട്ട് പകല്, ഇതെല്ലാം രാത്രി പകൽ, എല്ലാം ദ്വന്ദ്വങ്ങളാണ്. ഒരു തരത്തിൽ അല്ലെങ്കിൽ വേറൊരു തരത്തിലുള്ള ദ്വന്ദ്വങ്ങളാണ്. ആ ദ്വന്ദ്വങ്ങൾ സ്വർഗത്തിൽ പോയാൽ അവിടെയും കാണാം. ഭാഗവതത്തിൽ ഉദ്ധവനോട് പറയുകയാണ്, ദുഃഖം എന്ന് പറയുന്നത് ഇവിടെയുള്ളതുപോലെ സ്വർഗേ നരകയേവച എന്നാണ് പറയുന്നത്. സ്വർഗത്തിലും നരകത്തിലും ഒരുപോലെ ദുഃഖം ഉണ്ടെന്ന്, അത് സഹജമാണ്. സുഖവും അതുപോലെ തന്നെയുണ്ട്. അപ്പോൾ നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ. നിർദ്വന്ദ്വനാകണമെങ്കിൽ എന്ത് വേണം? സത്വഗുണം, സത്വഗുണം. അതിനെ കൂടുതൽ കൂടുതൽ ആശ്രയിക്കുക. അതിൽ പെട്ടതാണ് എന്ത്? നാമജപം. നാമജപം, ഈശ്വരൻ്റെ കഥകൾ വർണ്ണിക്കുക, കേൾക്കുക, ക്ഷേത്രത്തിൽ പോവുക, വരിക, പ്രസാദം തൊടുക, വഴിപാട് കഴിക്കുക, പ്രദക്ഷിണം വയ്ക്കുക, മുതിർന്നവരെ ബഹുമാനിക്കുക, പ്രത്യേക ദിവസങ്ങൾ പ്രത്യേകമായി ആചരിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഉപവാസം, എന്തെല്ലാം ഉണ്ടോ അതൊക്കെ ചെയ്യണം. ഇതാണ് സത്വഗുണം. ആ സത്വഗുണത്തിനെ പറ്റിയിട്ട് അടുത്ത അധ്യായത്തിൽ കുറേ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് സത്വഗുണം, എന്തൊക്കെയാണ് മറ്റേതെന്ന് പറയുന്നുണ്ട്. നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമാത്മവാൻ. ഈ കുഴപ്പത്തിൻ്റെ ഉള്ളിൽ, ഈ നൂലാമാലിൻ്റെ ഉള്ളിൽ എനിക്ക് ഒരു നേട്ടവും ഒരു നഷ്ടവും ഉണ്ടാവാൻ പോകുന്നില്ല. എന്ത് നേട്ടമാണ് അവിടെ? ഗുണങ്ങളുടെ ഉള്ളിൽ ഇപ്പം തന്നെ ഉണ്ടല്ലോ ഗുണങ്ങൾ. ഇത് വിട്ട് എനിക്ക് എന്താ കിട്ടുക? 10 പകരം 20 കിട്ടിയാലും ഗുണങ്ങൾ തന്നെയല്ലേ. ഇപ്പോൾ വിഷമാണ്, ആ വിഷം 1 കിലോ എൻ്റെ കയ്യിലുണ്ട്, എനിക്കൊരു 5 കിലോവും കൂടി വേണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും അന്വേഷിക്കോ? അതാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. നിർയോഗക്ഷേമ ആത്മവാൻ, യോഗക്ഷേമം നോക്കാൻ ജഗദീശ്വരനുണ്ട്. ആ ഈശ്വരനിൽ ആശ്രയബുദ്ധി വരട്ടെ. ഏകത്വം ഏകത്വം എന്നുള്ള വിചാരം മനസ്സിൽ ഉറക്കട്ടെ. ആത്മവാൻ, നല്ല നിയന്ത്രണത്തോടുകൂടി ജീവിക്കൂ, നിഷ്ഠയോടുകൂടി ജീവിക്കൂ, അച്ചടക്കം ഉണ്ടാവട്ടെ, മിതമായി ഭക്ഷണം കഴിക്കൂ, മിതമായി ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കൂ, രാത്രി മുഴുവനും ഉറക്കൊഴിച്ച് ഒന്നും ചെയ്യേണ്ട, പകൽ മുഴുവൻ ധാരാളമായി, മൂന്നിലൊന്നെങ്കിലും ഉറങ്ങണം, അത് പറ്റിയില്ലെങ്കിൽ 7 മണിക്കൂറെങ്കിലും ഉറങ്ങുക. കണ്ണ് വിശ്രമിക്കട്ടെ പാവം, കണ്ണ് വിശ്രമിക്കട്ടെ പാവം. അതുമാതിരി കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് അത് നിർത്തുക. എപ്പോൾ നോക്കിയാലും TV ശബ്ദം കേൾക്കുക, കാഴ്ച കാണുക, അങ്ങനെയൊന്നും വേണ്ട. മിതമായിട്ട് എന്ത് വേണമെങ്കിൽ ചെയ്തോളൂ. മുമ്പ് പറഞ്ഞില്ലേ, യുക്താഹാരവിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു. എല്ലാം ആഹാരത്തിലും വിഹാരത്തിലും ഉറക്കത്തിലും എല്ലാറ്റിലും യുക്തത, മിതത്വം, മിതത്വം, മിതത്വം. ആ ഒരു സൗശീല്യം വളർത്തണം. നിർയോഗക്ഷേമ ആത്മവാൻ, അത് മതി. ഒരു വേദാനുഷ്ഠാനത്തിനും പോണ്ട അർജുന, ഈ ഒരൊറ്റ കാര്യം മതി. ഈ പടപൊരുതുന്ന സമയത്ത് നിന്നെ ദ്വന്ദ്വങ്ങൾ വളരെയധികം കീഴടക്കാൻ നോക്കും. ഇതിൽ ചില നഷ്ടങ്ങൾ, അവരുടെ ഭാഗത്ത് സൈന്യം മരിക്കുന്നത് പോലെ നമ്മുടെ ഭാഗത്തും മരിക്കും. അപ്പോൾ നമ്മുടെ ഭാഗത്ത് മരിക്കുന്ന സമയത്ത് നമുക്കതിൽ അമിത നഷ്ടബോധം തോന്നരുത്, അവർ മരിക്കുമ്പോഴോ അമിതമായിട്ട് സന്തോഷവും തോന്നരുത്. അതൊക്കെ യുദ്ധത്തിൻ്റെ സ്വഭാവവും അതിൻ്റെ വളർച്ചയുമാണ്. ആ ദ്വന്ദ്വത്തിലുള്ള ചാഞ്ചാട്ടം ഉണ്ടല്ലോ, ചാഞ്ചാട്ടം, അത് പാടില്ല. മനസ്സിനെ സമീകരിച്ച് നിർത്താൻ നോക്കുന്നു. 23 ശ്ലോകത്തിൽ കൃഷ്ണൻ എന്താ പറഞ്ഞത്? യഹ ശാസ്ത്രവിധി മുത്സൃജ്യ വർത്തതേ കാമകാരത ന സ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാംഗതി. ആ ഫലശ്രുതി നിങ്ങൾ കേൾക്കണം, ഓർമ്മ വയ്ക്കണം. ഈ കാമത്തിന് വിധേയമായി നമ്മളിങ്ങനെ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ശാസ്ത്രം എന്ന് പറയുന്നത് എന്താ? ഒരു ഒതുക്കം, ഒരു മെരുക്കം, ഒരു മിതത്വം നമ്മളിൽ വളർത്താനുള്ളതാണ്. എടോ, ഓടിച്ചാടി ഒന്നും ചെയ്യരുത്, ആലോചിച്ച് ചെയ്യുക, കുറേശ്ശെയായിട്ട് ചെയ്യുക, എടുത്ത ചാട്ടം വേണ്ട, ഇരുന്നിട്ട് കാല് നീട്ടിയാൽ മതി. ഇതൊക്കെയാണല്ലോ ശാസ്ത്രത്തിൻ്റെ ഭാഷ. അത് നമ്മൾ സ്വീകരിക്കാതെ നമ്മുടെ ഇഷ്ടപ്രകാരം ചെയ്യുകയാണെങ്കിൽ എന്ത് വരും? നസസിദ്ധിമവാപ്നോതി. ആ മനുഷ്യ ജീവിതത്തിന് ഉചിതമായിട്ടുള്ള സിദ്ധി വരില്ല. ന സുഖം, സുഖം ഉണ്ടാവില്ല. ന പരാംഗതി, ഒരു പരമഗതിയും കിട്ടില്ല. അപ്പോൾ നമുക്കിതെല്ലാം വേണമെന്നുണ്ടെങ്കിൽ ശാസ്ത്രം അതിനനുസരിച്ച് ജീവിക്കുന്ന ഒരു സമ്പ്രദായം വളർത്തണം. അതിനെയാണ് നമ്മൾ പറയുന്നത് സഭ്യത, സംസ്കാരം,
ആസ്തിക്യം, ഈശ്വരവിശ്വാസം, ഭക്തി എന്നൊക്കെ പറയുന്നത് ഈ ശാസ്ത്രത്തിൻ്റെ ആ നിയന്ത്രണത്തിനെയാണ് പറയുന്നത്. ഇനി നേരെ മറിച്ച് കൃഷ്ണൻ പറയുന്ന ഭഗവത്ഗീത എന്ന് പറയുന്ന ശാസ്ത്രം ഉണ്ടല്ലോ, ആ ശാസ്ത്രത്തിൻ്റെ ഭാഷയിൽ എന്താ പറഞ്ഞിരിക്കണേ? ഏതു ധർമ്മ്യാമൃതമിതം യഥോക്തം പര്യുപാസതേ ശ്രദ്ധദാന മത്പരമ ഭക്താസ്തേയേ അതീവമേ പ്രിയാഹ. ഭക്താസ്തേ അതീവമേ പ്രിയാ. 12-ാം അധ്യായത്തിൽ 20 ശ്ലോകമേ ഉള്ളൂ. അത് ഭക്തി എന്താണെന്ന് വിവരിച്ചതിന് ശേഷം പിന്നെ ഭക്തനാരാ, ആരാ, എങ്ങനത്തെവന, ലക്ഷണങ്ങൾ എന്താ, അങ്ങനെ ഭക്തലക്ഷണങ്ങൾ വിവരിക്കുന്നതാണ്. അതിൽ അദ്ദേഹം അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? 20-ാമത്തെ ശ്ലോകത്തിൽ ഏതു, ആരൊക്കെയാണോ, ധർമ്മ്യാമൃതമിതം, ധർമ്മ്യ അമൃത ഇത, ധർമ്മ്യാമൃതമിതം, ധർമ്മ്യമാണ് അമൃതാണ്. അപ്പം ഞാൻ ഈ പറയുന്നതൊക്കെ വെറും പറച്ചിലല്ല അർജുന, ഇത് വാസ്തവത്തിൽ ധർമ്മരഹസ്യമാണ് പറയുന്നത്. അപ്പം ഭഗവത്ഗീത നമ്മൾ വായിക്കുകയോ അനുസരിക്കുകയോ ചെയ്യുമ്പോൾ വേറെ ഒരു ധർമ്മത്തിൻ്റെയും ആവശ്യം നമുക്കില്ല. ഇത് തന്നെയാണ് ധർമ്മ്യം. അതെങ്ങനത്തെ ധർമ്മ? അമൃതം. സ്വതവേ അമൃതിന് എന്താ, വളരെ രുചിയുള്ളതും മനുഷ്യന് അമരത്വം നൽകുന്നതുമാണ്. നമ്മളിപ്പം മരിക്കുന്നവർ, മരിച്ചു പോകുന്നൊരു തോന്നലാണല്ലോ. എങ്ങനെയാണോ മരിച്ചു പോകും എന്നുള്ളൊരു തോന്നലുള്ളത്, അതുപോലെ നിങ്ങൾക്ക് തോന്നി തുടങ്ങും, ഞാൻ അമരനാണ്, അമർത്യനാണ്, എനിക്ക് മരണമില്ല. ശരീരത്തിൽ നിന്ന് കുപ്പായം എടുത്ത് മാറ്റി, അല്ലെങ്കിൽ കുപ്പായം ഒന്ന് കീറിയെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കീറൽ വരുമോ? അതുപോലെ ശരീരം പോണു, അത്രയേ ഉള്ളൂ, എനിക്കൊരു കോട്ടവും ഇല്ല എന്നുള്ളൊരു തോന്നലും അനുഭവവും നമുക്കുണ്ടായി തുടങ്ങും. അങ്ങനെയുള്ള അമൃതധർമ്മമാണിത്. യഥോക്തം, ഞാൻ പറയണ മാതിരി തന്നെ നിങ്ങളതിനെ പര്യുപാസതയെ തുടർച്ചയായിട്ട് ഉപാസിക്കണം. ഈ ഉപാസന മനസ്സിലും ബുദ്ധിയിലുമാണ്. വ്യവസായാത്മിക ബുദ്ധിരേകേഹ കുരുനന്ദന എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലെ നിശ്ചയ സ്വഭാവത്തോടുകൂടിയ ഒരു ബുദ്ധി നിങ്ങളെ എപ്പോഴും വഴികാട്ടാനും തുണയ്ക്കാനും നിയന്ത്രിക്കാനും മെരുക്കാനും ഒതുക്കാനും ക്രമീകരിക്കാനും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അത് മാത്രമേ ഉള്ളൂ ഇവിടെ, ബാക്കിയുള്ളതൊക്കെ വിട്ടുകളയാമെന്ന്. ശ്രദ്ധദാന മത്പരമാ, നല്ല ശ്രദ്ധയോടുകൂടി, ശ്രദ്ധയോടുകൂടി. ആ ശ്രദ്ധയെ പറ്റിയിട്ടാണ് അടുത്ത അധ്യായം മുഴുവനും വിവരിക്കുന്നത്. ശ്രദ്ധദാന മത്പരമാ, എന്നിൽ അവർക്ക് നല്ല താല്പര്യം വേണം. കൃഷ്ണൻ വെറുതെ ദേവകി പെറ്റ് അമ്പാടിയിൽ വളർന്ന ഒരു കുട്ടിയല്ല. കൃഷ്ണൻ എന്ന് പറയുന്നത് അതിമഹത്വം ഉള്ള ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന് ശാസ്ത്രങ്ങൾ അറിയാം, ഉപനിഷത്തുകൾ അറിയാം, നല്ല പോലെ പഠിച്ചിട്ടുണ്ട്, പരിശീലിച്ചിട്ടുണ്ട്, കർമ്മകുശലതയുള്ള ധാരാളം. അതിന് പുറമെ മനസ്സിൽ ശാസ്ത്രകുശലതയുമുണ്ട്. അങ്ങനെ കൃഷ്ണൻ ഉപനിഷത്തുകൾക്ക് തന്നെ നൽകിയിട്ടുള്ള ഒരു വിവരണമാണ് ഈ ഭഗവത്ഗീത. കാര്യം പടക്കളത്തിൽ വെച്ചാണ് സംസാരം, സംഭാഷണം നടന്നത് എന്നുണ്ടെങ്കിലും ആ പടക്കള സംവാദം നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളത് വേദവ്യാസൻ എഴുതിയിട്ടുള്ള മഹാഭാരതത്തിൽ നിന്നാണ്. അപ്പം മഹർഷിയുടെ മനസ്സിൽ നിന്നും മുത്തുമുത്തുപോലെ പറഞ്ഞിട്ടുള്ളതാണത്. പറഞ്ഞത് കൃഷ്ണനാകാം, എഴുതിയത് മഹർഷിയാണ്. അപ്പം കൃഷ്ണൻ്റെ വൈഭവവും വ്യാസദേവൻ്റെ വൈഭവവും അതിലുണ്ടാവും. കൃഷ്ണൻ ഉപനിഷത്തുകളൊക്കെ കോട്ട് ചെയ്തിട്ടാണ് പറയണത്, തത്വദർശികളെ ഉദ്ധരിച്ചു കൊണ്ടാണ് പറയുന്നത്. അപ്പം അത്ര ധാരാളം അനുഭവവും പരിചയം, മുതിർന്നവരോട് ബഹുമാനവും എല്ലാമുള്ള ഒരാൾ നമുക്ക് പറഞ്ഞു തന്നതാണ്. ആത്മാന്ന് പറഞ്ഞാൽ കൃഷ്ണന് ആത്മജ്ഞാനം മാത്രമേ ഉള്ളൂ. ആത്മാവാണ് അദ്ദേഹം. ആ ആത്മാവ് പ്രകടമാകാൻ ഒരു ദേഹം എന്നേ പറഞ്ഞോളൂ. ബാക്കിയുള്ള യാതൊരു ലൗകികത്വവും അദ്ദേഹത്തിൽ കാണില്ല. അങ്ങനെ എന്നോട് താല്പര്യത്തോടുകൂടി ഭക്താസ്തേ അതീവമേ പ്രിയാഹ, അങ്ങനെയുള്ള ഭക്തന്മാരുണ്ടല്ലോ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാ, കണ്ണിലുണ്ണികളാണ്. അപ്പം ഗീതാശാസ്ത്രം നമുക്ക് പറയുന്നത് എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. ഏതു ധർമ്മ്യാമൃതമിതം യഥോക്തം പര്യുപാസതേ ശ്രദ്ധദാന മത്പരമാ ഭക്താസ്തേ അതീവമേ പ്രിയാ. ബാക്കിയുള്ളവരൊക്കെ പ്രിയന്മാരാണ്, പ്രിയമാണ്, പ്രിയമാണെന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ളവരോ അതീവ പ്രിയമാണ് എനിക്ക് എന്ന് പറഞ്ഞ് നിർത്തി. ആ ശ്രദ്ധയാണ് അടുത്ത അധ്യായത്തിലെ പൂർണ്ണമായി വിവരിക്കുന്നത്. ഏതു ധർമ്മ്യാമൃതമിതം യഥോക്തം പര്യുപാസതേ ശ്രദ്ധദാന മത്പരമാ ഭക്താസ്തേ
അതീവമേ പ്രിയാ. ഗീതാശാസ്ത്രം എന്ന് പറയുന്നത് സർവസാരമാണ്. അതിൽ എല്ലാറ്റിനുമുള്ള സാരാംശം അതിലുണ്ട്. എല്ലാറ്റിനും ഉപരിയാണത്. സർവസാരം, സർവോപരി, സർവശ്രേഷ്ഠം, എല്ലാവർക്കും അനുഷ്ഠിക്കാവുന്നത്. അവിടെ ജാതിയില്ല, മതമില്ല, പുല്ലിംഗമില്ല, സ്ത്രീലിംഗമില്ല, തിരഞ്ഞെടുക്കാനായിട്ടൊന്നുമില്ല. അവിടെ 33 കോടി ദേവതകളുണ്ടെന്നാണ് നമുക്ക് പറയുന്നത്. ചെന്നാൽ ഏതാന്നുള്ളത് എല്ലാവർക്കും ഭ്രമം വരും. അങ്ങനെ വരുന്ന ഭ്രമത്തിനൊന്നും ചാൻസ് ഇല്ല. ഭഗവത്ഗീത വായിച്ചോളൂ, ചിന്തിച്ചോളൂ, ചിന്തിച്ചോളൂ. നിങ്ങൾ വേറെ ഒന്നും വേണ്ട. ഗീത വായിക്കൂ, പഠിക്കൂ, ചിന്തിക്കൂ, മനനം ചെയ്യൂ. ജീവിതം മുഴുവനും ചിന്തിച്ചാലും മതി എന്ന് പറഞ്ഞ് തൃപ്തി വരെ അത് മുഴുവനാക്കാനോ സാധിക്കില്ല. 700 ശ്ലോകങ്ങളുണ്ട്. ആ 700 ശ്ലോകങ്ങളിൽ ഏതെങ്കിലും പറ്റുമോ, ഏതെല്ലാം പറ്റുമോ അത് നിങ്ങൾ മനനം ചെയ്ത് ഉറപ്പിച്ചോ. നിങ്ങൾക്ക് പറ്റിയ ശ്ലോകം എടുത്താൽ മതി, പറ്റാത്തത് വിട്ടോളൂ. ഈ ശാസ്ത്രം, ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഒരു ശാസ്ത്രം ഒരു വാസനയായിട്ട് തീരരുത്, ഒരാശ. ശാസ്ത്രം എന്ന് പറയുന്നത് നമ്മളെ ധരിപ്പിക്കാനാണ്. ധരിക്കുന്നുണ്ടോ ധരിക്കുന്നുണ്ടോ എന്ന് നോക്കുക. ധരിച്ചു കഴിഞ്ഞാൽ ആ ധരിച്ചത് മുറുകി പിടിച്ച് ബാക്കിയുള്ളതൊക്കെ വിട്ടുകളയാം. ഇനിയിപ്പോൾ 24-ാമത്തെ ശ്ലോകത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അവിടെ പറഞ്ഞു നിർത്തുന്നത് നോക്കിക്കോളൂ. തസ്മാത് ശാസ്ത്രം പ്രമാണം ദേ കാര്യാകാര്യവ്യവസ്ഥിതൗ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മകർത്വമിഹാർഹസീ.